ഫ്രണ്ട്സ്, എല്ലാവർക്കും Anviya കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പനീർ മസാലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ പനീർ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മസാല ഉണ്ടാക്കണതിന് മുന്നേ ആണല്ലോ പനീർ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരുകയും ചെയ്യാമല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീറാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് പലരും പനീർ ഉണ്ടാക്കുക. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ള രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് 1 ലിറ്റർ പാല് മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അത് ഈ പോണിയിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് തിളച്ച് വരേണ്ടത് കേട്ടോ. ഇത് ഇവിടെ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. അതിന് മുന്നായിട്ട് ഇതൊരു 4 നാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. നമ്മുടെ ഇതിവിടെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പാലിൻ്റെ കുറച്ചൊക്കെ പാടയൊക്കെ അതേ നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ പാടയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ പാട തിളച്ച് പോവാതെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോഴേക്കും വേഗം തീ നമുക്കൊരു തവി വെച്ചിട്ട് വേഗം ഇളക്കി കൊടുക്കുക. പാല് തിളച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ പാടേരെ ഇതൊന്നും കിട്ടില്ല. ഈ പാടേരെ ഇതൊക്കെ കിട്ടാൻ വേണ്ടി അതൊക്കെ ആയാലാണ് നമുക്ക് പനീർ നല്ല സോഫ്റ്റായിട്ടൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പാല് തിളച്ച് പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതേ നല്ല പോലെ പാടയൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല പോലെ ഒരു കുറു പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇച്ചിരി കട്ടിയായി വന്നിട്ടുണ്ടല്ലോ. തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഈ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പാല് നമ്മൾ നാരങ്ങ ഒഴിച്ചു കൊടുക്കുമ്പോൾ പാല് പിരിഞ്ഞ് ഇങ്ങനെ വരും. പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്നായിട്ട് കുറേ അങ്ങോട്ട് ഇളക്കരുത്, പതുക്കെ ഇളക്കി കൊടുത്തോളൂ. തീ ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ട പതുക്കെ ഇളക്കി കൊടുത്തപ്പോൾ ഇതേപോലെ ആയി വന്നിട്ടുണ്ട് കണ്ട. അതിങ്ങനെ കട്ടകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. ഇങ്ങനെ കട്ടകളൊക്കെ ആയിട്ട് കണ്ട പിരിഞ്ഞ് വന്നിട്ടുണ്ട് പാല്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു വെള്ള തുണി എടുത്തിട്ട്, വെള്ള തുണിയാണ് ഏറ്റവും നല്ലത് ഇതിന്. വെള്ള തുണി എടുത്തിട്ട് അതൊരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വെള്ളം ഊറ്റി മാറ്റി വയ്ക്കാം. ആ ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഒഴിക്കണത് കേട്ടോ. ചൂടാറാൻ വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ആ ചൂടോട് കൂടി തന്നെയാണ് അത് അതിലേക്ക് ഒഴിക്കണത് കണ്ട. അങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ചിലവർ ഇതൊക്കെ കഴുകും, ചിലവർ കഴുകില്ലേ. ഞാനിവിടെ കഴുകുന്നുണ്ട്. കഴുകി കഴിഞ്ഞാൽ നമുക്ക് ആ നാരങ്ങേരൊക്കെ ഒരു പുളിപ്പ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതിനാണ് ഈ കഴുകുന്നത്. പിന്നെ ചൂടാറും ചെയ്യും, നമുക്ക് ഒന്ന് കൈ കൊണ്ട് പിടിക്കാനുള്ള ഒരു ഇതാവും ചെയ്യും. അങ്ങനെ അത് കൈ കൊണ്ട് നമ്മൾ അമിച്ച് പിഴിയരുത്. നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ വെച്ചിട്ട് കുറച്ച് വല്ലാതെ ഭാരം കയറ്റി വയ്ക്കരുത്, കുറച്ച് ഭാരം കയറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയൊരു അവസ്ഥയാണിത് കേട്ടോ കണ്ട. വലിയ ഭാരം കയറ്റി വയ്ക്കാൻ പാടില്ല കേട്ടോ. വലിയ ഭാരം കയറ്റി വെച്ച് കഴിഞ്ഞാൽ നന്നായി കല്ലപ്പായി മാറും. സോഫ്റ്റ് ആവണമെങ്കിൽ വലിയ ഭാരമൊന്നും കയറ്റി വയ്ക്കാൻ പാടില്ല കണ്ട. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ക്യൂബ് രൂപത്തിലാക്കണം. അങ്ങനെ നമുക്കിത് നന്നായി കട്ട് ചെയ്തെടുക്കാം. കണ്ട ക്യൂബ് രൂപമായി വന്നിട്ടുണ്ട് കണ്ട. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് പനീർ മസാല ഉണ്ടാക്കാനായിട്ട് ഇനി പനീർ കാശ് കൊടുത്ത് മേടിക്കൊന്നും വേണ്ട. നമുക്കിത് വീടുകളിൽ ഒരു പാക്കറ്റ് 1 ലിറ്റർ പാലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു.